എല്ലാവർക്കും 2nd January 2021 ഡെയിലി ഹിന്ദു ന്യൂസ് പേപ്പർ അനാലിസിസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ എല്ലാ നോട്ട്സും എൻ്റെ ടെലഗ്രാം ചാനലായ അഭിജിത് പ്രകാശിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ നോട്ട്സ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ പോയിട്ട് അഭിജിത് പ്രകാശ് എന്ന് സെർച്ച് ചെയ്യുക, എന്നിട്ട് എൻ്റെ യൂട്യൂബിൻ്റെ സെയിം ലോഗോയുള്ള ചാനലിൽ നിന്ന് ഇന്നത്തെ നോട്ട്സും അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് ഏതൊക്കെ ആർട്ടിക്കിൾസ് വായിക്കണം എന്നുള്ള ഹിന്ദു ന്യൂസ് പേപ്പറിൻ്റെ PDFഉം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ അനാലിസിസിലേക്ക് പോവാം. അനാലിസിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിഷൻ 350. അതിൻ്റെ ഫസ്റ്റ് ഡേ ഇന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം, അതിൽ ഞാൻ ഇന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ അതിൽ പറയാം. ഓക്കെ, അതും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ന്യൂസ് പേപ്പറിൻ്റെ ഓവർവ്യൂയിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് എക്സ്പേർട്ട് പാനലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ മെയിൻലി പറയുന്നത് നമുക്ക് സന്തോഷകരമായ ഒരു വാർത്ത, അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നത്തോണം പുതിയൊരു വാക്സിൻ വരാൻ പോകുന്നു, അതിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതായത് എക്സ്പേർട്ട് പാനൽ കോവിഷീൽഡ് എന്ന് പറഞ്ഞ വാക്സിന് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ജോയിൻ്റ് ആയിട്ട് വരുന്ന കോവിഷീൽഡ് എന്ന് പറഞ്ഞ വാക്സിന് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. കോവിഷീൽഡിലെ വാക്സിനെക്കുറിച്ചും അതുപോലെ തന്നെ അപ്രൂവൽ എങ്ങനെയാണ് കൊടുത്തത്, എന്താണ് സബ്ജക്ട്, എക്സ്പേർട്ട് കമ്മിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. അത് നമുക്ക് നോട്ട് എഴുതി തന്നെ നോക്കാം, നമുക്ക് താഴെ വരുമ്പോൾ നോക്കാം. ഓക്കെ, അടുത്ത് പിന്നെ ഫാർമർ ഇഷ്യൂസാണ്. ഫാർമർ ഇഷ്യൂസിൽ കൂടുതലായിട്ട് വരുന്നില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുള്ള, അഥവാ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുള്ളവർക്ക് ഫാർമർ ഇഷ്യൂസിനെ കുറിച്ച് 17th October ഡീറ്റെയിൽഡ് ആയിട്ട് 3 ഫാം ബിൽസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന ഡൽഹി ചലോ ക്യാമ്പയിനെ കുറിച്ച് 30th November അനാലിസിസിലും 1st December അനാലിസിസിൽ ഞാൻ പറയുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഈ ഒരു ഫാർമർ ട്രസ്റ്റിനെ കുറിച്ചും ആ ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അടുത്ത് താഴോട്ട് പോകുമ്പോൾ GST കളക്ഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. GST കളക്ഷൻസ് ഇപ്പോൾ വന്ന GST കളക്ഷൻസ് നമുക്കറിയാം, GST തുടങ്ങി ഒരു 4 വർഷം കഴിഞ്ഞു, 4 വർഷം ആവാറായി. എപ്പോഴും ഈ ഓൾ ടൈം ഹൈ, ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ടുള്ള ഒരു ഡേറ്റയാണ് ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടുള്ളത്. GST റേറ്റ് ഏറ്റവും കൂടുതൽ, അതായത് 115,000 crore കളക്ഷൻസ് ഈ ഡിസംബറിലെ കളക്ഷൻസിൽ കിട്ടിയിട്ടുള്ള. ഇയർ ഓഗോ നോക്കുമ്പോൾ, അതായത് ഒരു വർഷം മുമ്പുള്ള കണക്ക് നോക്കുമ്പോൾ, 2019 December കണക്ക് നോക്കുമ്പോൾ വച്ചിട്ട് 12% കൂടുതലായിട്ട് കിട്ടിയത്. ഓക്കെ, അതും 100,000 crore കഴിഞ്ഞു ഈ COVID-19 ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും കൂടിയെന്നുള്ള നല്ല കാര്യമാണ്. കാരണം അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്താണ്, എക്കണോമിക് ആക്ടിവിറ്റി കൂടുതലായിട്ട് നടന്നിട്ടുണ്ട് എന്നൊരു ഇൻഡിക്കേഷൻ നടക്കുന്നുണ്ട്. ടാക്സുകൾ നന്നായിട്ട് പേ ചെയ്യുന്നുണ്ട് ആൾക്കാർ ഗുഡ്സിന് വേണ്ടിയിട്ട് എന്നൊരു ഇൻഡിക്കേഷനാണ് നമുക്കത് തരുന്നത്. ഓക്കെ, അപ്പോഴേ 2006 വന്നെങ്കിലും 2017 തുടങ്ങുന്നത് നമുക്ക് ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇൻട്രഡക്ഷൻ ഓഫ് ഇൻഡയറക്റ്റ് ടാക്സ് ഇൻ 2017. അപ്പോൾ 2017 വന്നതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ട് കളക്ട് ചെയ്ത ഒരു ഡേറ്റയാണ് 115,000 crore എന്ന് പറയുന്ന ആ ഒരു ഡേറ്റ. ഓക്കെ, അത് നമ്മുടെ എക്കണോമിയെ മുന്നോട്ട് കൊണ്ടുവന്നതിനെ സഹായിക്കും, അതൊരു നല്ല ഒരു കണക്ക് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അത്രയൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അത്ര തന്നെയാണ് ഫസ്റ്റ് പേജിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നമുക്കറിയാം റീജിയണൽ ന്യൂസസ് ഒന്നും എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് നേരെ എഡിറ്റോറിയൽ സെക്ഷനിലേക്ക് പോകാം. എഡിറ്റോറിയൽ സെക്ഷനിൽ പോകുമ്പോൾ ഫസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ നോക്കിയ ന്യൂസ് തന്നെയാണ്. ഇന്നലെ നോക്കിയത് അതായത് ഇൻ്റർ കണക്ഷൻ യൂസേജ് ചാർജ് IUC, അതിനെക്കുറിച്ച് തന്നെയാണ് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് വലുതായിട്ട് നോക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇന്നലെ അനാലിസിസ് നടത്തിയതാണ്, ഇന്നലത്തെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി, ക്ലാരിറ്റി കിട്ടും. ആ നോക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറേ പേര് ചോദിച്ചു, ഞാൻ പറഞ്ഞു എന്താണ് ഇൻ്റർ കണക്ട് യൂസേജ് റൈറ്റ്സ് ചാർജസ് എന്നും അതുപോലെ തന്നെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യ എന്നൊക്കെ നിങ്ങൾ എൻ്റെ അനാലിസിസ് കണ്ടു നോക്കുക. അത് കണ്ട് മനസ്സിലാക്കിയവരാണെങ്കിൽ അറിയായിരിക്കും. അപ്പോഴേ ഇന്നലെ ഒരു ഡൗട്ട് ചോദിച്ചതാണ്, അതായത് ഇപ്പോൾ ജിയോയാണ് ഇപ്പോൾ ഈ ഒരു ചാർജ് എടുത്ത് കളയും, അല്ലെങ്കിൽ 6 paisa per minute എന്ന് പറയുന്ന ഒരു IUC ചാർജിന് എടുത്ത് കളഞ്ഞുകൊണ്ടുള്ള ഒരു റേറ്റ് കൊണ്ടുവന്നത്. അപ്പോഴും ഒരാൾ ചോദിച്ചാൽ മറ്റ് അതോറിറ്റി അഥവാ എയർടെൽ, വോഡഫോൺ അതുപോലെ അവരൊന്നും ഈ ഒരു IUC ചാർജിന് എടുത്ത് കളയത്തില്ലേ എന്ന് പറയുന്നുണ്ട്. ഷുവറായിട്ടും അവർക്ക് ഇനി ഒരിക്കലും IUC എന്ന് പറഞ്ഞ് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. 2021 January 1 തൊട്ട് IUC എന്ന് പറഞ്ഞൊരു ചാർജ് വെച്ച് ഇനി എയർടെല്ലിനായാലും വോഡഫോണിനായാലും മറ്റ് ടെലികോം കമ്പനികൾക്കായാലും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അത് ഇല്ലീഗലാണ്. പിന്നെ എയർടെല്ലിൽ അവർ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ IUC ചാർജ് എന്ന് പറഞ്ഞ് ഇതുവരെ ഈടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ എക്സ്ട്രാ ചാർജ് ഒന്നും ഈടാക്കുന്നില്ലെന്ന് അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും IUC ചാർജ് എന്ന നിരക്ക് വെച്ചിട്ട് അവർക്ക് ഒരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെയാണ് ഇനി അവർ എയർടെല്ലും വോഡഫോണിൻ്റെയും ഇനിയുള്ള കാര്യങ്ങൾ. പിന്നെ എന്നാലും കുറച്ച് ലാഭങ്ങളൊക്കെ അവർക്ക് വരാൻ ചാൻസ് ഉണ്ട് ഈ IUC എടുത്തു കളയുന്ന വഴി. വേറെ താരിഫുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നും ഒരു ഹിൻറ്റ് ഇതിൽ തരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല ഇപ്പോഴും.
ഇതുവരെ താരിഫും അങ്ങനെയൊന്നുമില്ല. ഇനി ഈ ഒരു വോയിസ് ചാർജസ് ഫ്രീ ആയിരിക്കും. ഇനി പുതിയതായിട്ട് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ് ബിൽ ആൻഡ് കീപ്പ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, ബിൽ ആൻഡ് കീപ്പ് സിസ്റ്റം, അതായത് നമുക്ക് ബിൽ ചെയ്യാം പക്ഷേ നമുക്ക് പൈസയൊന്നും ഈടാക്കാൻ പറ്റത്തില്ല. ഓക്കെ, ബിൽ ആൻഡ് കീപ്പ്, ബിൽ ചെയ്ത് അവിടെ വച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. അതാണ് ബിൽ ആൻഡ് കീപ്പ് സിസ്റ്റം എന്ന് പറയുന്നത്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രണ്ട് സെർവറിലേക്ക് നടത്തുന്ന വോയിസ് കോൾസിന് ഇനി ചാർജസ് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു പ്രൈവറ്റ് സർവീസസിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ഇത്ര ഇങ്ങനെ ഓഫറുകളൊക്കെ ഇങ്ങനെ വന്ന് ഇപ്പോൾ വോയിസ് കോൾ ഇപ്പോൾ ഫ്രീ ആവുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിൽ മെയിനായിട്ട് ബാധിക്കുന്നത് പബ്ലിക് സെക്ടറിലുള്ള ടെലികോം ഓപ്പറേറ്റേഴ്സാണ്. മെയിൻലി BSNL, MTNL എന്ന് പറയുന്ന ആ ഒരു പബ്ലിക് സെക്ടറിലുള്ള ഓപ്പറേറ്റേഴ്സിനെയാണ് ഇതിൽ മെയിൻലി ബാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞ് അതിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മെയിൻലി 4G സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടാൻ ചാൻസ് കൂടുതലാണ്. വലിയൊരു ഇമ്പാക്റ്റ് ഈ ഒരു IUC ചാർജ് എടുത്ത് കളഞ്ഞു എന്നുകൊണ്ട് വരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻ്റർനെറ്റിൻ്റെ ഒരു ലോകമാണ്. അതുകൊണ്ട് തന്നെ ഇൻ്റർനെറ്റിൻ്റെ ഒരു കൂടി വരുന്നത് കാരണം 4G കണക്ഷൻസ് വല്ലാണ്ട് നല്ലതായിട്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സാപ്പ് വഴി നമുക്ക് കോൾ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു കോളിങ്ങിന് വലിയ പ്രസക്തി വരുന്നില്ല ഇപ്പോൾ. ഓക്കെ, അത് ഒരു ഗ്ലോബലി നമ്മൾ നോക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഇതിൽ തന്നെ ഏകദേശം 4G സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇന്ത്യയിൽ 196.9 മില്യൺ 2017 ഇപ്പോൾ 517 മില്യണായി 4G സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രം. ഓക്കെ, അപ്പോഴങ്ങനെയുള്ളൊരു എണ്ണം കൂടി, അതിൽ തന്നെ വയർലെസ് കണക്ഷൻ ഉള്ളവർ മാത്രം 1165 മില്യൺ കഴിഞ്ഞു ജൂൺ 2019 ശേഷം. അതുകൊണ്ട് തന്നെ ഈ 2G 3G മാറി 4G കണക്ഷൻസ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു IUC ചാർജ് വലുതായിട്ട് ബാധിക്കത്തില്ല എന്നൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് IUC ചാർജും, ആ ന്യൂസ് എന്താണ്, ജിയോ എന്താണ് നിർത്തിയതും, പിന്നെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി, അപ്പോൾ ഈ ഒരു ആർട്ടിക്കിളും നല്ലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ അത്രയാണ്, അതൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. പിന്നെ അടുത്ത് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇൽ കൺസീവ്ഡ് ആയിട്ടുള്ള ഓർഡിനൻസ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിക്കിൾ പറയുന്നുണ്ട്. അതായത് ഫാം ബിൽസ്, ഇപ്പോൾ കൊണ്ടുവന്ന ഫാം ബിൽസിനെ കുറിച്ചും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൻ്റെ റിലീജിയസ് കൺവെർഷൻ ഓർഡിനൻസിനെ കുറിച്ചും പറയുന്നൊരു കാര്യമാണ്. അതിലുള്ള രണ്ട് കോൺസ്റ്റിറ്റ്യൂഷനിലെ രണ്ട് ആർട്ടിക്കിളാണ് എടുത്തു പറയുന്നത്. ആ രണ്ട് ആർട്ടിക്കിൾ എങ്ങനെ ഇതിനെ ബാധിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. ഇത് ഞാൻ നമുക്ക് നോട്ട് എഴുതി തന്നെ നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ താഴോട്ട് പോകുമ്പോൾ കേരളയെക്കുറിച്ച് പറയുന്നുണ്ട്. കേരള പേഴ്സ്പെക്റ്റീവിൽ അല്ലെങ്കിൽ കേരള റിലേറ്റഡ് എന്ന് പറയുന്ന എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ, അതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻ്റ് അല്ല. സെൻട്രൽ ന്യൂസ് മാത്രം നമുക്ക് നോക്കിയാൽ. പിന്നെ ഇതിലും കോവിഷീൽഡിനെ കുറിച്ച് പറയുന്നുണ്ട്. UKയിലെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇതൊക്കെ നമുക്ക് നേരത്തെ ആ ഫസ്റ്റ് ന്യൂസുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് അതുമായിട്ട് ലിങ്ക് ചെയ്ത് നമുക്കിത് നോക്കാം, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നോക്കണ്ട. അതുമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ ഇന്ന് ശനിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് സീറോ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ് വരുന്നത്. അത് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് അല്ല, അതുകൊണ്ട് നമുക്കിതിനെ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അടുത്ത ന്യൂസ് സെക്ഷനിൽ വരുമ്പോൾ ഫസ്റ്റ് പേജിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും വരുന്നില്ല, സെക്കൻഡ് പേജിലൊരു ന്യൂസ് വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഒരു പുതിയ പാക്കേജ്. ഓക്കെ, 6 ലൈറ്റ് ഹൗസ് പ്രോജക്റ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് ഓരോ സ്ഥലത്തും 1000 വീടുകൾ നിർമ്മിക്കുന്ന, അങ്ങനെ 6 സിറ്റീസിലായിട്ട് 1000 വീടുകൾ വെച്ച് 6000 വീടുകൾ നിർമ്മിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അതിന് ഗവൺമെൻറ് പോളിസീസിൽ, ജനറൽ സ്റ്റഡീസ് 2 ഗവൺമെൻറ് പോളിസീസിൽ വെച്ചിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അടുത്ത് താഴോട്ട് പോകുമ്പോൾ രാജ്യസഭയുടെ ഒരു റേറ്റിങ്ങിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അതായത് ഈ വർഷം 2020 ഏറ്റവും കുറവ് സിറ്റിംഗ് നടത്തിയത് പാർലമെൻറ്റ് സിറ്റിംഗ്, അതിൽ തന്നെ രാജ്യസഭയിൽ ഏറ്റവും കുറവ് സിറ്റിംഗ് നടത്തിയത് 2020. അതിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അതായത് 50 സിറ്റിംഗിന് കുറച്ച്, 50 ദിവസത്തിന് കുറവായിട്ട് വന്നിട്ടുള്ള കുറച്ച് ഒക്കേഷൻസ് മാത്രമേ ഇന്ത്യയുടെ ഹിസ്റ്ററി തന്നെ ഉണ്ടായിട്ടുള്ളൂ ഈ പാർലമെൻറ്ററി സെക്ഷൻസിൽ. ഓക്കെ, 3 പാർലമെൻറ്ററി സെക്ഷൻസാണ് സാധാരണ നമ്മൾ നടത്താറുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് സെക്ഷൻ. ഓക്കെ, അത് ഫെബ്രുവരി സമയത്ത് നടക്കുന്ന ബഡ്ജറ്റ് സെക്ഷൻ. പിന്നെ മൺസൂൺ സെക്ഷൻ, മൺസൂൺ കാലയളവ് ഓഗസ്റ്റ് ആ സമയത്ത് നടക്കുന്ന മൺസൂൺ സെക്ഷൻ. പിന്നെ അവസാനം ഡിസംബർ ക്രിസ്മസിൽ അവിടെ ആ ഒരു സമയത്ത് നടക്കുന്ന വിൻ്റർ സെക്ഷൻ. ഇങ്ങനെ 3 സെക്ഷനാണ് പാർലമെൻറ്റ് നടക്കുന്നത്. ഇതിൽ നമുക്കറിയാം COVID-19 വന്നതോടുകൂടി നമ്മൾ ആ ഫെബ്രുവരി സമയമായപ്പോൾ തന്നെ അതിൻ്റെ ഒരു ആ മൂർത്തന്യാസത്തിൽ എത്തി തുടങ്ങി. മാർച്ച് ആയപ്പോഴാണ് നമുക്ക് ലോക്ക്ഡൗൺ ആയത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് സെക്ഷന് നേരെ നടന്നില്ല. ഏകദേശം 31 സിറ്റിംഗ് നടത്താൻ തീരുമാനിച്ചത്, 23 സിറ്റിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ മൺസൂൺ സെക്ഷനാണ് നടന്നത്. മൺസൂൺ സെക്ഷനിൽ 18 സെക്ഷനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നെ പാർലമെൻറ്റിൻ്റെ അകത്ത് തന്നെ COVID-19 ബാധിച്ച് പാർലമെൻറ്റേറിയൻസിന് COVID-19 വന്നൊരു സാഹചര്യം കൂടി ആയപ്പോൾ അതിനെ പിന്നെ വെട്ടിച്ചുരുക്കി 10 സെക്ഷനേ നടന്നിട്ടുള്ളൂ. പിന്നെ വിൻ്റർ സെക്ഷൻ ഈ വർഷം ക്യാൻസൽ ചെയ്തു COVID-19 കൂടിക്കൊണ്ടിരിക്കുന്നത്. വെറും 33 സിറ്റിംഗാണ് നടന്നിട്ടുള്ളത്. അത് ഏറ്റവും കുറവ് സിറ്റിംഗ്, അത് തന്നെ ഇന്ത്യയുടെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കുറവ് സിറ്റിംഗ് നടന്നിട്ടുള്ള ഈ ഒരു ഒക്കേഷനിലാണ്. ഓക്കെ, അല്ലാതെ ഹിസ്റ്ററി ഇതിൽ ഏറ്റവും കുറവ് സിറ്റിംഗ് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത് എപ്പോഴാണ്?
1984 36 സിറ്റിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ 1979 79 75 രണ്ട് പ്രാവശ്യം വിൻ്റർ സെക്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഓക്കെ, അവിടെ ഈ മൂന്ന് സാഹചര്യങ്ങളിൽ മാത്രമാണ് വിൻ്റർ സെക്ഷൻ ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ഒരു നമ്പറാണ് നടന്നത്, അതൊന്നും മനസ്സിലാക്കി വെച്ചിരിക്കുക. രണ്ടാമത്തെ കാര്യം പ്രൊഡക്ടിവിറ്റി എന്ന് പറയും. ഓക്കെ, പ്രൊഡക്ടിവിറ്റി, രാജ്യസഭയുടെ പ്രൊഡക്ടിവിറ്റി, പ്രൊഡക്ടിവിറ്റി എന്ന് പറയുമ്പോൾ എത്ര സെക്ഷനാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്, അതിൽ എത്ര സെക്ഷൻ നടത്തിയതിൽ തന്നെ എത്ര സെക്ഷൻ നന്നായിട്ട് നടന്നു, അതിൽ എത്ര കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, എത്ര ബില്ല് പാസ്സായെന്നതാണ് പ്രൊഡക്ടിവിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്ര സെക്ഷൻ നടന്നു, അതിൽ എത്ര നല്ല തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതാണ് പ്രൊഡക്ടിവിറ്റി പറയുന്നത്. അതിൽ ഈ പ്രൊഡക്ടിവിറ്റി 82% പ്രൊഡക്ടിവിറ്റി നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്. അത് ഭയങ്കര കുറവല്ല, 11 വർഷങ്ങൾ കണക്കാക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ആനുവൽ പ്രൊഡക്ടിവിറ്റി റേറ്റാണ് രാജ്യസഭയിൽ ഇപ്രാവശ്യം കിട്ടിയെന്ന് ഇതിൽ പറയുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. കാരണം 39 ബില്ലാണ് പാസ്സായത് 2020 ബഡ്ജറ്റ് സെക്ഷനിൽ, ബഡ്ജറ്റ് സെക്ഷൻ ഫെബ്രുവരി ആ സമയത്ത് 12 ബില്ലും പിന്നെ മൺസൂൺ സെക്ഷനിൽ 27 ബില്ലും പാസ്സായി. അതിലാണ് നമ്മുടെ മൂന്ന് കോൺട്രവേഴ്സിയലായിട്ടുള്ള ഫാം ലോസ് വരുന്നത്, അതും കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അതാണ് 2020 അവർ കണക്ക് കാര്യങ്ങൾ. ഓക്കെ, അത്രയേ ഉള്ളൂ. നോട്ടൊന്നും എഴുതണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് താഴോട്ട് പോകാം. ഓക്കെ, താഴോട്ട് പോകുമ്പോൾ ന്യൂസ് സെക്ഷനിൽ എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് പേജിലൊന്നും വരുന്നില്ല ഈ ഒരു ന്യൂസിലും. പിന്നെ ഷോ കേസ് പേജ് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് സ്കിപ്പ് ചെയ്യാം. അടുത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ വേൾഡ് പേജാണ്. ഓക്കെ, വേൾഡ് പേജിൽ വിസ ഇഷ്യൂവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ വിസ ഇഷ്യൂവിനെ കുറിച്ച് ഇനി അടുത്തടുത്ത് പറയുന്നില്ല, കൂടുതലായിട്ടൊന്നുമില്ല. അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് 31 വരെ ആക്കി എന്നേ പറയുന്നുള്ളൂ. അത് നിങ്ങൾ 23 ഒക്ടോബർ അനാലിസിസ് കണ്ടു നോക്കുക, എന്താണ് ആ വിസ ഇഷ്യൂ. അമേരിക്കൻ ഗവൺമെൻറ് ഇന്ത്യൻസിനും നല്ല എഫക്റ്റുള്ള ഒരു ഇഷ്യൂ ആണ് വിസ ഇഷ്യൂ എന്ന് പറയുന്നത്. ആ 23 അനലൈസ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, ഞാൻ വേൾഡ് പേജിൽ ഇന്നലെ പറഞ്ഞതാണ് ബ്രെക്സിറ്റിനെ കുറിച്ച്, ബ്രെക്സിറ്റിൻ്റെ ഡീലിനെ കുറിച്ചുള്ള ഒരു ന്യൂസ് ഇതിൽ വന്നേക്കാം, അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ വന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രെക്സിറ്റ് ഡീലായിട്ടുണ്ട്, ആ ബ്രെക്സിറ്റ് എന്താണ് അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ന്യൂസ് 23 ഒക്ടോബറിൽ നിങ്ങളെടുത്ത് നോക്കാം. വേറെ ഒന്നും വേൾഡ് ന്യൂസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നില്ല. പിന്നെ ബിസിനസ് സെക്ഷനിൽ ഫുള്ള് കോർപ്പറേറ്റ് ന്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഒരു ന്യൂസ് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, അത് RBIയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സ് കൊണ്ടുവന്നു. RBI ഒരു ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സ് കൊണ്ടുവന്നു, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോട്ട് എഴുതി തന്നെ നോക്കാം. ഓക്കെ, പിന്നെ സ്പോർട്സ് പേജ് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പോൾ ഇത്രയും ന്യൂസാണ് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ന്യൂസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ന്യൂസിൻ്റെ അനാലിസിസ് നമുക്ക് നടത്താം. ഓക്കെ, ഫസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് വാക്സിനെ കുറിച്ച് തന്നെയാണ്. വാക്സിൻ കോവിഷീൽഡ് എന്ന് പറഞ്ഞൊരു വാക്സിൻ അപ്രൂവൽ കിട്ടി, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിലായിട്ട് നോക്കാം. ഓക്കെ, അതിനെക്കുറിച്ച് നോക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മളെ ഓരോ സ്റ്റേജ് വാക്സിൻ്റെ ഓരോ സ്റ്റേജസിനെ കുറിച്ചാണ്. ഇത് വരുന്നത് ജനറൽ സ്റ്റേജ് 2 ഹെൽത്തിലാണ് വരുന്നത്. നമുക്കറിയാം ഇഷ്ടം പോലെ സ്റ്റേജാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, അനിമൽസിൽ നമ്മൾ വാക്സിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും എങ്ങനെയാണെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ഹ്യൂമൻസിൽ ടെസ്റ്റ് ചെയ്ത് നോക്കും. അതിനാണ് ഹ്യൂമൻസിൽ ടെസ്റ്റ് ചെയ്യുന്നതിനാണ് ക്ലിനിക്കൽ ട്രയൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലിനിക്കൽ ട്രയൽസ് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഹ്യൂമൻസിൽ ടെസ്റ്റ് ചെയ്ത് എഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, അവർ റെഗുലേറ്ററി റിവ്യൂ ആൻഡ് അപ്രൂവൽ, അല്ലെങ്കിൽ അപ്രൂവലിന് വേണ്ടി ശ്രമിക്കും. അവരുടെ ക്വാളിറ്റി ഇങ്ങനെയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ജനങ്ങൾക്ക് കുത്തിവെക്കാൻ പറ്റുമെന്ന ശേഷം എന്ത് ചെയ്യും, അപ്രൂവൽ നടത്തും. അപ്രൂവൽ നടത്തുന്നത് ഇന്ത്യയിൽ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യയിൽ അപ്രൂവൽ നടത്തുന്ന ബേസിക്കലി ഒരു സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി രൂപീകരിക്കും. ഒരു വാക്സിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അതിൻ്റെ എഫിഷ്യൻസി എങ്ങനെയാണ്, അതിൻ്റെ സേഫ്റ്റി എങ്ങനെയാണ്, അതിൻ്റെ ക്വാളിറ്റി, ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻലി നോക്കുന്നത്, എഫിഷ്യൻസി, സേഫ്റ്റി, ക്വാളിറ്റി. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ട് അവരെന്ത് ചെയ്യും, എന്താണെന്നുള്ളത് തീരുമാനിക്കും. ഓക്കെ, എത്ര എഫിഷ്യൻ്റ് ആണ്, എത്ര നല്ല ക്വാളിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട്, സേഫ്റ്റി എങ്ങനെയാണ്, ആർക്കാർക്ക് സേഫ് ആണോ എന്നാണ് ഇവർ മെയിൻലി ഇതിന് പഠിക്കുന്നത്, ഈ സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി, എന്നിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഓക്കെ, ഈ സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ 8 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു പാനലാണ്. ഇതൊരു മെഡിക്കൽ എക്സ്പേർട്സ് ഉള്ള 8 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു പാനലായിരിക്കും. ഇവരെന്ന് പറയുന്നത് CDCയുടെ കീഴിലാണ് വരുന്നത്, സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ. ഇതാണ് മെയിൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഇതേപോലത്തെ വാക്സിനൊക്കെ ഓതറൈസേഷൻ നൽകാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ഓർഗനൈസേഷനാണ് സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ. നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക, ഇതിൻ്റെ തലവനാണ് DGCA. ഓക്കെ, ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇതിൻ്റെ തലവനാണ്. അപ്പോൾ ഇതിൻ്റെ കീഴിലാണ് ഈ ഒരു സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി വരുന്നത്. ഈ കമ്മിറ്റി തീരുമാനിക്കും എങ്ങനെയാണ് ട്രയൽസ് നടത്തേണ്ടത്. ഈ ഒരു ഓർഗനൈസേഷൻ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ വരുന്നത് എന്താണ്, ട്രയൽസ് എങ്ങനെ നടത്തണം എന്നുള്ള കാര്യങ്ങളും, പിന്നെ അഡ്വൈസ് കൊടുക്കുന്നത് എങ്ങനെയാണ് ട്രയൽസിൻ്റെ നടത്തണമെന്നുള്ള എക്സ്പേർട്ട് അഡ്വൈസ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ മെയിൻലി വരുന്നത്. ഇവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് 1940. ഓക്കെ, ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് 1940 കീഴിലാണ് ഈ ഒരു ഡ്രഗ് കൺട്രോളർ
സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ വരുന്നത്. അതിൻ്റെ തലവനായിരുന്നു പറഞ്ഞു ഡി ജി സി അല്ലെങ്കിൽ ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയാണ് അതിൻ്റെ തലവൻ. അപ്പോൾ അദ്ദേഹമായിരിക്കും അപ്രൂവൽ അവസാനം കൊടുക്കുന്നത്. അതായത് ഈ ഒരു എസ് ഇ ഇ അല്ലെങ്കിൽ സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി എന്ത് ചെയ്യും, ഒരു അവരുടെ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. ഈ വാക്സിൻ്റെ എഫിഷ്യൻസി സേഫ്റ്റിയും ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് അപ്രൂവൽ നടത്തിയിട്ട് അവർ കൊടുക്കും. ഈ ഡി ജി സി എന്ത് ചെയ്യും, അത് കറക്റ്റ് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർ അപ്രൂവൽ നൽകും. അങ്ങനെയാണ് ഇപ്പോൾ കോവിഷീൽഡിന് അപ്രൂവൽ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്രൂവൽ കിട്ടും. അപ്പോൾ മെയിൻ ഓർഗനൈസേഷൻ ഏതാണ് ഈ ഒരു ഇതിൻ്റെ മെയിൻ സെൻട്രൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനാണ്. അതിൻ്റെ ഹെഡാണ് ഡി ജി സി ഐ. പിന്നെ അവരുടെ കീഴിലാണ് ഈ ഒരു സബ്ജക്ട് എക്സ്പേർട്ട് കമ്മിറ്റി വരുന്നത്. അവരാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ എഫിഷ്യൻസിയും ക്വാളിറ്റിയും സേഫ്റ്റിക്കും വേണ്ടി. ഓക്കെ, അതിൽ ഇനി കോവിഷീൽഡിനെ കുറിച്ച് നോക്കാം. മൂന്ന് വാക്സിനാണ് മെയിൻലി ഇതിനൊരു അപ്രൂവലിന് വേണ്ടി കൊടുത്തിരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഫിസർ എന്ന് പറഞ്ഞ വാക്സിൻ, ഫിസർ വാക്സിന് അപ്രൂവലിന് വേണ്ടി അവർ സബ്മിറ്റ് ചെയ്തിരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ ഈ കോവിഷീൽഡ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കോവിഷീൽഡ് വാക്സിൻ, പിന്നെ മൂന്നാമതാണ് കോവാക്സിൻ ഭാരത് ബയോടെക്കിൻ്റെ തന്നെ കോവാക്സിൻ. ഈ മൂന്ന് വാക്സിനാണ് മെയിൻലി കൊടുത്തിരുന്നത്. പക്ഷേ ഇതിനെ രണ്ടിനെയും തള്ളിക്കളഞ്ഞ് നമ്മൾ കോവിഷീൽഡിന് മാത്രമേ അവർക്ക് അപ്രൂവൽ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇത് എന്ന് പറഞ്ഞാൽ പൂനെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും കൂടെ ഒരുമിച്ചാണ് കോവിഷീൽഡ് എന്ന് പറഞ്ഞ വാക്സിൻ ഡെവലപ്പ് ചെയ്യുന്നത്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ 2 ഡിഗ്രി 8 ഡിഗ്രി സെൽഷ്യസിലാണ് ഇവരുടെ സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നത്. ഓക്കെ, 2 ഡിഗ്രി സെൽഷ്യസിൻ്റെ 8 ഡിഗ്രി സെൽഷ്യസിൻ്റെ ഇടയ്ക്കാണ് അവർ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനുള്ളത്. ഫിസറും ഫിസർ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ -70 മുതൽ -80 ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ആ വാക്സിൻ സ്റ്റേബിളായിട്ട് വയബിളായിട്ട് നിൽക്കത്തുള്ളൂ. പക്ഷേ കോവിഷീൽഡ് എന്ന് പറഞ്ഞാൽ 2 മുതൽ 8 വരെയുള്ള ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ സ്റ്റോറേജ് അല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജിന് ഏറ്റവും എളുപ്പവും എന്താണ് കോവിഷീൽഡ് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു മുൻതൂക്കം ഈ ഒരു കോവിഷീൽഡ് എന്ന് പറഞ്ഞാൽ വാക്സിൻ വരാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ എഫിഷ്യൻസി, എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ 60 മുതൽ 90% വരെയാണ് എഫിഷ്യൻസി. ഫിസറിൻ്റെ അത്ര എഫിഷ്യൻസി ഇതിൽ കാണിച്ചിട്ടില്ല. ഫിസറിൻ്റെ 90% മുകളിലാണ്, ഫുൾ കംപ്ലീറ്റ് എഫിഷ്യൻസിയും 90% മുകളിലാണ്. അത്ര എഫിഷ്യൻ്റ് അല്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ പറഞ്ഞ നമ്മുടെ ജനറൽ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 50% മുകളിൽ എഫിഷ്യൻസി കിട്ടുകയാണെങ്കിൽ വാക്സിൻ അപ്രൂവൽ കൊടുക്കാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 60 മുതൽ 90% വരെ 2 ഡോസിലായിരിക്കും വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിന് അപ്രൂവൽ കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്രൂവൽ കൊടുക്കാൻ നല്ലത് തന്നെയാണ്. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നോക്കിയ ഒരു സ്റ്റോറേജ് തന്നെയാണ്. കാരണം 2 മുതൽ 8 ഡിഗ്രി വരെയുള്ള സ്റ്റോറേജ് കപ്പാസിറ്റി ഇന്ത്യയിൽ ഈസിലി അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഇനി ഈ ഒരു കോവിഷീൽഡിൻ്റെ വാക്സിൻ്റെ ഒരു വർക്കിംഗ് നമുക്ക് നോക്കാം. രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്പൈക്ക് പ്രോട്ടീനും പിന്നെ ചിമ്പാൻസിയുടെ അഡിനോ വൈറസും. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ ഒരു വാക്സിൻ വർക്ക് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് ഞാൻ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞുതരാം. അത് ഞാൻ പിക്ചർ കാണിച്ച് പറഞ്ഞുതരാം, എന്നാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ഓക്കെ, ഇതാണ് COVID-19 സ്ട്രാൻഡിൻ്റെ ഒരു നമ്മൾ നോക്കുമ്പോൾ ഉള്ള COVID-19 വൈറസ്. അതിൻ്റെ അകത്തുള്ള കോമ്പണൻസാണ് ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുകയെന്ന് പറഞ്ഞാൽ സ്പൈക്ക് ഗ്ലൈക്കോ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഒരു കോമ്പണൻ്റാണ്. ഈ ഒരു കോമ്പണൻ്റോ, ഈ കൊമ്പോ ലയിക്കുന്ന ഈ ഒരു കോമ്പണൻ്റാണ് സ്പൈക്ക് ഗ്ലൈക്കോ പ്രോട്ടീൻ. ഈ ഒരു കോമ്പണൻ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോമ്പണൻ്റാണ് വാക്സിൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ COVID-19 ഈ ഒരു സ്പൈക്ക് ഗ്ലൈക്കോ പ്രോട്ടീനെ, ഈ COVID-19 നിന്ന് സ്പൈക്ക് ഗ്ലൈക്കോ പ്രോട്ടീനെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ അതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ്. അതായത് ഈ ഒരു വൈറസിൽ നിന്ന് ഈ ഒരു സ്പൈക്കിനെ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഈ സ്പൈക്ക് എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോ പ്രോട്ടീൻ അഥവാ പ്രോട്ടീനാണ്. പ്രോട്ടീൻ ആകുമ്പോൾ അതിൻ്റെ അകത്ത് ഡി എൻ എ കണ്ടൻറ്റ് കാണും ഉറപ്പായിട്ട്. ഓക്കെ, അത് മനസ്സിലാക്കുക. ആ ഒരു ജീനാണ് ഇതിന് മെയിൻലി, ആ ജീനിൻ്റെ അകത്ത് ഡി എൻ എ കണ്ടൻറ്റ് കാണും. അതിനെയാണ് അവർ മെയിൻലി എന്ത് ചെയ്യുന്നത്, സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ആ ഒരു ജീനിനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് ഒരു സൈഡിൽ വയ്ക്കും. മറ്റൊരു സൈഡിൽ ചിമ്പാൻസിയുടെ അഡിനോ വൈറസ്, അതായത് ചിമ്പാൻസിക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള COVID-19 വൈറസിനെ അവർ സെലക്ട് ചെയ്യും. ആ അതിനെ സെലക്ട് ചെയ്ത് അതിനൊരു വെക്ടറാക്കി വയ്ക്കുക, അല്ലെ അതിനൊരു കോമ്പണൻ്റ് ആക്കി വയ്ക്കുമെന്ന് മനസ്സിലാക്കിയത് ഒരു ബയോടെക്നോളജിയിലെ ടേമാണ് വെക്ടർ എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇത്ര മനസ്സിലാക്കിയാൽ അതിനെയും കൂടെ സൂക്ഷിക്കുക അവർ. എന്നിട്ട് അതും രണ്ടും കൂടെ ഇത് മിക്സ് ചെയ്യാണ് അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പൈക്ക് ഗ്ലൈക്കോ പ്രോട്ടീനെയും പിന്നെ ചിമ്പാൻസിയുടെ കൊറോണ വൈറസ് എന്ന് പറയുമ്പോൾ ഹ്യൂമൻസിൽ ചെറിയൊരു എഫക്റ്റേ ഉണ്ടാക്കത്തുള്ളൂ, ഒരിക്കലും അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കത്തില്ല, ചെറിയ ലോ സ്ട്രാൻഡ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഈ ഒരു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കോവിഷീൽഡ് എന്ന് പറഞ്ഞ വാക്സിൻ ഉണ്ടാക്കുന്നത്. അതാണ് ഇതിൻ്റെ നിർമ്മാണം. എന്നിട്ട് ഇതിനെയായിരിക്കും മനുഷ്യനിലേക്ക് കുത്തിവെക്കുന്നത്. മനുഷ്യനിലേക്ക് കുത്തിവെക്കുമ്പോൾ എന്ത് ചെയ്യും, അവർ ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ടി സെൽസ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ടി സെൽസ് ആയിരിക്കും ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന, പ്രതിരോധം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു വാക്സിൻ കുത്തിവെക്കുമ്പോൾ നമ്മൾ പേനയുടെ അടപ്പ് പോലെ ഈ ഒരു ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഈ ഒരു ആൻറ്റിബോഡി ഇങ്ങനെ കയറി ഇങ്ങനെയിരിക്കും. ഓക്കെ, പേനയുടെ അടപ്പ് പോലെ ഇത് ഇങ്ങനെ കയറി ഇന്നിരിക്കും. അപ്പോഴീ ഈ ഒരു വൈറസിൻ്റെ ആക്ടിവിറ്റി കുറയും, അങ്ങനെ നശിച്ചു പോവുകയും ചെയ്യുന്നു.
അതാണ് അതിൻ്റെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. പിന്നീട് ഒരു വലിയൊരു ആദ്യം ഒരു ചെറിയ വേറെ സ്ട്രാൻഡിനായിരിക്കും കടത്തിവിടുന്നത്. അപ്പോൾ പിന്നീട് അത് വന്നാലും നമ്മുടെ ഹ്യൂമനിൽ മെമ്മറി കാണും, മെമ്മറി സെൽസ് കാണും. മെമ്മറി സെൽസ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്ത് വലിയ രീതിയിൽ ടി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യും, പിന്നെ അതിനെ ക്യാപ്പ് വെച്ച് ഇതുപോലെ ക്യാപ്പ് ചെയ്ത് ആ ടി സെൽസ് അതിനെ അടയ്ക്കുകയും ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ആ ഒരു വർക്കിംഗ് നടക്കുന്നത്. ഇതാണ് ആ വാക്സിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ പുതിയൊരു സ്ട്രാൻഡിനെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം ജനിതക മാറ്റം വന്ന പുതിയൊരു സ്ട്രാൻഡ് യു കെയിൽ കണ്ടുപിടിച്ചു എന്നുള്ളതുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു വാക്സിൻ കൊണ്ട് പ്രൊട്ടക്ഷൻ നൽകാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. ആ ഒരു സ്ട്രാൻഡിൻ്റെ പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, N501Y എന്നാണ് ആ ഒരു സ്ട്രാൻഡിൻ്റെ പേര്. അതായത് സാധാരണ COVID-19 വൈറസിനെ മ്യൂട്ടേഷൻ ബാധിക്കും. അതായത് അതിൻ്റെ DNA സ്ട്രക്ചറിൽ മാറ്റങ്ങൾ വരുമ്പോഴാണ് മ്യൂട്ടേഷൻ വരുന്നത്. അതാണ് ജനിതക മാറ്റം വന്ന് വരുന്ന ഒരു വാക്സിൻ എന്ന് പറയുന്നത്. എൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, N501Y എന്ന് പറയുമ്പം എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ്, അതായത് ആ ഒരു ജീനിൻ്റെ അകത്തുള്ള പ്രോട്ടീൻ്റെ ഒരു സ്ട്രക്ചറാണ് അമിനോ ആസിഡ്, അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്കാണ് അമിനോ ആസിഡ്. അതായത് അമിനോ ആസിഡ് ഇഷ്ടം പോലെ ചേർന്നാണ് പ്രോട്ടീൻസ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇഷ്ടം പോലെ അമിനോ ആസിഡ് ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു അമിനോ ആസിഡിൻ്റെ എല്ലാം കൂടെ ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു എന്ന് പറയുന്ന അമിനോ ആസിഡ് 501 പൊസിഷൻ, അതായത് അതിൻ്റെ DNA 501 പൊസിഷനിൽ മാറി വൈ എന്ന് പറയുന്ന ഒരു ഇത് വൈറസ് വൈ എന്ന് പറയുന്ന ഒരു വേറൊരു അമിനോ ആസിഡ് ആ സ്ഥലത്ത് കയറി ഇരിക്കുന്നതാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മ്യൂട്ടേഷനാണ് പുതിയ കൊറോണ വൈറസിൻ്റെ മ്യൂട്ടേഷൻ. N അമിനോ ആസിഡ് 501 പൊസിഷനിൽ മാറി വൈ അമിനോ ആസിഡ് ഇരിക്കുന്ന ഒരു മ്യൂട്ടേഷനാണ് വന്നത്. അതാണ് പുതിയ വേരിയൻ്റ് എന്ന് പറയുന്നത്. അത് എന്ത് ചെയ്തു, അത് ഇങ്ങനെ മാറുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വേരിയൻ്റ് മാറി അമിനോ ആസിഡ് മാറി വരുമ്പം ഈ ഒരു ബൈൻഡിങ് സൈറ്റ് അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഒരു സ്പൈക്ക് പ്രോട്ടീനിലുള്ള ബൈൻഡിങ് സൈറ്റിന് വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പം സപ്പോസ് നമ്മൾ പേന ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പോൾ പേനേരെ അടപ്പ് അതിന് ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരെ അത് അടയത്തില്ല, അത് പിന്നെ തുറന്ന് തന്നെ വരും. അതുപോലെ തന്നെ ഇതേപോലെ നേരെ ആ ടി സെൽസിന് കയറി ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ അതിൻ്റെ ആക്ഷൻ കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പോൾ ഇഷ്ടം പോലെ ബൈൻഡിങ് സൈറ്റിൽ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു ടി സെൽസിന് നേരെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വാക്സിന് അതിന് അഡാപ്റ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്, അതനുസരിച്ചുള്ള ടി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റി ഈ വാക്സിനുണ്ട്, അതനുസരിച്ചുള്ള സ്ട്രാൻഡ് തന്നെയാണ് ഇതിന് വച്ചിട്ടുള്ളതെന്നാണ് ഇതിൽ പറയുന്നത്. അതായത് പുതിയ വേരിയൻറ്റിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ DGCA ഇവർക്ക് അപ്രൂവൽ നൽകിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു വാക്സിൻ്റെ ഒരു അപ്രൂവലിൻ്റെ ആ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്രയും ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ഓർഡിനൻസ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇത് വരുന്നത് ജനറൽ സ്റ്റഡീസ് 2 ആണ് വരുന്നത്. അതിൽ തന്നെ ഗവൺമെൻറ് പോളിസീസിലും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിലുമാണ് ഇത് മെയിൻലി വരുന്നത്. ഇത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് രണ്ട് ആർട്ടിക്കിൾ ആദ്യം നോക്കാം. ഓക്കെ, ആ രണ്ട് ആർട്ടിക്കിൾ നോക്കിയിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നാണ് ഇതിൽ മെയിൻലി പറയുന്നത്. ഇതിൽ അതിൽ കൊടുത്തിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു എഡിറ്റോറിയൽ കൊടുത്തിരിക്കുന്ന നമുക്ക് എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ള മാത്രം നോക്കാം. ആദ്യ രണ്ട് ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ 211 Clause 1 ആദ്യം നോക്കേണ്ടത്. ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഏത് സമയത്തായാലും ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പാർലമെൻറ്റ് സെക്ഷനാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറഞ്ഞാൽ, അത് നടന്നില്ലെങ്കിൽ അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അതായത് ചില സ്റ്റേറ്റുകൾക്ക് ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട്, അവർക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലി അല്ലാതെ തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാക്കേണ്ട, ജസ്റ്റ് ഇത്രയൊന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അത് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നടക്കുന്ന ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന സമയത്താണെങ്കിലോ, അല്ലെങ്കിൽ അത് രണ്ടും ഒരുമിച്ച് നടക്കുന്ന സമയത്ത് ആണെങ്കിലും, ആ സമയം അല്ലാത്ത ബാക്കി എല്ലാ സമയത്തും ഗവർണറിന് സ്വന്തമായിട്ട് ഒരു ഓർഡിനൻസ് വന്ന് അതിന് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്, അതിന് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനുള്ള അധികാരമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞാൻ എക്സാമ്പിൾ വെച്ച് പറയാം, COVID-19 സമയമാണ്, അപ്പോൾ പാർലമെൻ്ററി സെക്ഷൻ ഒന്നും നടന്നിട്ടില്ല, അതായത് ലെജിസ്ലേറ്റീവ് അസംബ്ലി നടക്കുന്നില്ല, മറ്റ് സ്റ്റേറ്റുകളാണ്, 6 ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട്, അത് മനസ്സിലാക്കിയത്. 6 ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ളത്, അപ്പോൾ ആ സ്റ്റേറ്റുകളിൽ ഇത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ നടക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും നടക്കാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബില്ലോ ഓർഡിനൻസോ വരെയാണെങ്കിൽ ഗവർണറിന് അതിന് അധികാരം കൊടുക്കാനുള്ള ഒരു പവറുണ്ട്. അതാണ് ആർട്ടിക്കിൾ 213 Clause 1 പറയുന്നത്. ഓക്കെ, അടുത്ത് ആർട്ടിക്കിൾ 123 പറയുന്നതാണ് ഞാൻ പറഞ്ഞു ഇവർക്ക് അധികാരമുണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഓർഡിനൻസിന് അധികാരം കൊടുക്കാം, ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനുള്ള അധികാരമുണ്ട്. ആ ആക്ഷൻ എന്തുകൊണ്ടാണ് എടുത്തതെന്ന് പറയേണ്ട ഒരു കാര്യമില്ലെന്നാണ് ആർട്ടിക്കിൾ 123 പറയുന്നത്. അത് ഗവർണർ ആയാലും പ്രസിഡൻ്റ് ആയാലും, അതായത് സെൻട്രൽ ലോസ് കേന്ദ്രത്തിന് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പ്രസിഡൻ്റാണ് എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലെന്നാണ് ഇതിൽ മെയിൻലി പറയുന്നത്. അതായത് എന്തുകൊണ്ടാണ് അവരത് ആ ഒരു നിയമം സ്വീകരിച്ചത്, പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്ത് വന്നതെന്നുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ഫാം ലോസും പിന്നെ സ്റ്റേറ്റിൻ്റെ ഉത്തർപ്രദേശ്
സ്റ്റേറ്റ് ആയിട്ടുള്ള ഉത്തർപ്രദേശിൻ്റെ ആൻറ്റി കൺവേർഷൻ ആക്ട്. ഓക്കെ, ഈ ആൻറ്റി കൺവേർഷൻ ആക്റ്റും ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് കോവിഡ് 19 സമയത്താണ് എടുത്തത്. അതെന്ന് പറയുന്നത് ഈ ഫാം ലോസ് എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റിൻ്റെ ഒരു കൺസെൻറ്റോടുകൂടിയും ആ ബില്ല് അതിൽ കൊണ്ടുവന്നെങ്കിൽ പാർലമെൻറ്റിൽ കൊണ്ടുവന്നെങ്കിൽ പോലും എന്താണ് പ്രസിഡൻറ്റിൻ്റെ കൺസെൻറ്റ് അവർക്ക് പെട്ടെന്ന് കൊടുത്തു. പെട്ടെന്ന് തന്നെ, അതായത് നമുക്ക് വേറെ ഒരു കമ്മിറ്റിയിലോട്ടോ റെഫർ ചെയ്യാതെ നേരിട്ട് പ്രസിഡൻറ്റിലേക്ക് വരികയാണ്. പെട്ടെന്ന് ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കി നേരിട്ട് പ്രസിഡൻറ്റിലേക്ക് റെഫർ ചെയ്യുന്നു കേന്ദ്രത്തിൽ ഫാം ലോസ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഈ ഉത്തർപ്രദേശ് ഗവർണർ എഗ്രി ചെയ്തു ഒരു ആൻറ്റി കൺവേർഷൻ ആക്ടിനെ കുറിച്ച്. അതിൻ്റെ കാരണം അവർക്ക് രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് ആർട്ടിക്കിൾ 123 പറയുന്നത്. അത് അൺകോൺസ്റ്റിറ്റ്യൂഷനിലോ ആണ് കാരണം എന്നാണ് പറയുന്നത്. ഇതിൽ മെയിൻലി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ ഒരു ആൻറ്റി കൺവേർഷൻ ലോയിനെ കുറിച്ചാണ് മെയിൻലി ഇതിൽ പറയുന്നത്. അതായത് മതമാറ്റം, അതായത് രണ്ട് കാസ്റ്റിലുള്ള ഒരാൾ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അവർക്ക് എന്ത് സാഹചര്യത്തിലാണ് അവർക്ക് ഈ ഒരു ആക്ട് ബാധകമാകുന്നത് എന്നുള്ളതാണ് ഈ ഒരു ആൻറ്റി കൺവേർഷൻ ലോയിൽ പറയുന്നത്. കാരണം അവർക്ക് ഒരിക്കലും മതം മാറ്റം നടത്താൻ പറ്റത്തില്ല. ഇൻ്റർകാസ്റ്റ് മാരേജ് നടത്താൻ ഒരിക്കലും കൺവേർഷൻ വരരുത് എന്നുള്ളതാണ് അതിൽ മെയിൻലി പറയുന്നത്. കൺവേർഷൻ വരാൻ പാടില്ല. ഓക്കെ, എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ അൺകോൺസ്റ്റിറ്റ്യൂഷനിലാണെന്നാണ് ഇതിലെടുത്ത് പറയുന്നത്. അതായത് ഇപ്പോൾ രണ്ട് പേര് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്, അവർ രണ്ട് കാസ്റ്റിലുള്ള വ്യക്തികളാണ്. അപ്പോൾ അതിലൊരാൾക്ക് മതം മാറണം എന്നുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ അയാൾ 18 മുകളിലുള്ള ഒരാളാണ്, യൂത്താണ്, അവർക്ക് സ്വന്തമായിട്ട് എന്താണ് തീരുമാനങ്ങളെടുക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അധികാരം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു ഇൻ്റർകാസ്റ്റ് അല്ലെങ്കിൽ ആൻറ്റി കൺവേർഷൻ നടത്താൻ പാടില്ല എന്ന് പറയുന്നത് അൺകോൺസ്റ്റിറ്റ്യൂഷനിലാണെന്നാണ് എടുത്തു പറയുന്നത്. പിന്നെ ബാക്കി അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ സെക്ഷൻസ് ഈ ആക്ടിൻ്റെ അകത്ത് വരുന്നതിന് ഓരോ സെക്ഷൻസിനെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സെക്ഷൻ 7, സെക്ഷൻ 12, സെക്ഷൻ 20, അങ്ങനെ 3 സെക്ഷൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കേണ്ട കാര്യമല്ല, അത് എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം അതൊരു ഉത്തർപ്രദേശിൻ്റെ അകത്തുള്ളൊരു നിയമമാണ്. പക്ഷേ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെ ഒരു കാര്യം, അതായത് കൺസെൻറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം പാസ്സാക്കുന്നതെന്ന് പറയണ്ടെന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ, അത് കോൺസ്റ്റിറ്റ്യൂഷന് കറക്റ്റായിട്ട് വരുന്ന ഇൻ അലൈൻമെൻ്റ് അല്ല. കാരണം അതറിയാനുള്ള അധികാരം നമുക്ക് സിറ്റിസൻസിനുണ്ടെന്ന് മനസ്സിലാക്കുക. അത് തന്നെയാണ് ഈ ആർട്ടിക്കിളിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ പുതിയൊരു പ്രോജക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ ന്യൂസ് വരുന്നത് ന്യൂസ് സെക്ഷനിലാണ്. നമുക്ക് താഴോട്ട് മുമ്പ് കാണാൻ പറ്റും. ദയ്യൊരു ന്യൂസ്, പ്രധാനമന്ത്രി പുതിയ വീടുകൾ നിർമ്മിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ നോക്കാം. ഇത് വരുന്നതെന്ന് പറയുന്നത് ജെൻഡർ സ്റ്റഡീസ് 2 ഗവൺമെൻറ് പോളിസീസിലും പിന്നെ ജെൻഡർ സ്റ്റഡീസ് 3 ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലുമാണ് വരുന്നത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഇതിൽ മെയിൻലി ഉദ്ദേശിക്കുന്ന 6 ലൈറ്റ് ഹൗസ് പ്രോജക്റ്റുകളാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ സിറ്റിയിൽ 1000 വീടുകൾ വെച്ച് പണിയുക എന്നുള്ളൊരു പ്രോജക്റ്റ്. മെയിൻലി 6 സിറ്റീസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോർ, ഗുജറാത്തിലെ രാജ്കോട്ട്, തമിഴ്നാട് ചെന്നൈ, പിന്നെ ജാർഖണ്ഡിലുള്ള റാഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്തും, പിന്നെ ത്രിപുരയിലുള്ള അഗർത്തല എന്ന് പറഞ്ഞ സ്ഥലത്തും, പിന്നെ ഉത്തർപ്രദേശിലെ ലക്നൗ എന്ന് പറഞ്ഞു. ഇങ്ങനെ 6 സ്ഥലത്താണ് മെയിൻലി ഈ ഒരു ലൈറ്റ് ഹൗസ് പ്രോജക്റ്റ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നടത്താൻ വേണ്ടി. അങ്ങനെ 1000 വീടുകൾ നിർമ്മിക്കുക, അതിൻ്റെ ഇനാഗുറേഷനാണ് ഇപ്പോഴും നടത്തിയത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുള്ള വീടുകളായിരിക്കും. കാനഡ അതുപോലുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന മോഡേൺ ടെക്നോളജി, അല്ലെങ്കിൽ ഏറ്റവും എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇൻഡോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇൻഡോറിൽ നടത്തുന്ന പ്രീ ഫാബ്രിക്കേറ്റഡ് സാൻഡ്വിച്ച് പാനൽ സിസ്റ്റം. ഓക്കെ, പ്രീ ഫാബ്രിക്കേറ്റഡ് സാൻഡ്വിച്ച് പാനൽ സിസ്റ്റത്തിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചുതരാം. ഇതാണ് ആ ഒരു വീടെന്ന് പറയുന്നത്. അതേപോലെ ഫിക്സ് ചെയ്ത ഹൗസസ് ആയിരിക്കും, അതായത് എടുത്തുകൊണ്ട് വയ്ക്കാം വീടിനെ, അങ്ങനെ ഫിക്സ് ചെയ്ത് കോൺക്രീറ്റ് ഇട്ട് ഫിക്സ് ചെയ്യുന്ന വീടുകളായിരിക്കും. അങ്ങനെയുള്ള ഫാബ്രിക്കിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, ഇങ്ങനെയുള്ള വീടുകൾ. ഓക്കെ, അതാണ് ഈ ഒരു ഫാബ്രിക്കേറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അത്രയും ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. പിന്നെ അടുത്ത് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഗ്ലോബൽ ഹൗസിംഗ് ടെക്നോളജി ചലഞ്ച് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവിൻ്റെ പാർട്ടായിട്ടാണ് വരുന്നത്. ഓക്കെ, ഈ പ്രോജക്റ്റിലെ നടക്കുന്ന ഗ്ലോബൽ ഹൗസിംഗ് ടെക്നോളജി ചലഞ്ച് ഇന്ത്യ എന്ന് പറഞ്ഞ ഇനിഷ്യേറ്റീവിൻ്റെ പാർട്ടാണ്. അത് ലോഞ്ച് ചെയ്ത് 2019 ഈ ഒരു ചലഞ്ച്. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൺ PMAYU എന്ന് പറയുന്ന സ്കീമിൻ്റെ കീഴിലാണ് ഈ ഗ്ലോബൽ ഹൗസിംഗ് ടെക്നോളജി ചലഞ്ച് ഇന്ത്യ ലോഞ്ച് ചെയ്യുന്നത്. ഇതിൽ ഇവരെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയ അഫോർഡബിൾ റേറ്റിൽ ഹൗസസ് നിർമ്മിക്കുക, അതുപോലെ തന്നെ അങ്ങനെ 2 crore വീടുകൾ 2022 മുമ്പായിട്ട് നിർമ്മിക്കുക എന്നൊരു പദ്ധതിയാണ് അവർ മെയിൻലി ഇട്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് ആ ഒരു പ്ലാൻ സ്കീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അത്രയും ഒന്ന് മനസ്സിലാക്കിയാൽ മതി ഈ ഒരു പ്രോജക്റ്റിനെക്കുറിച്ച്. ഇനി അടുത്ത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ RBIയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സിനെ കുറിച്ചാണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അത് വരുന്ന ബിസിനസ് സെക്ഷനിലാണ്. ആർ ബി ഐയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സൂചിക.
ഓക്കെ, ഇത് മെയിൻലി ഉദ്ദേശിക്കുന്നത് തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റം നേരെ നടക്കുന്നുണ്ടോ, കറക്റ്റായിട്ടാണോ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് മെയിൻലി ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്. ഇത് ആർ ബി ഐ ഒരു ഇൻഡെക്സ് കൊണ്ടുവന്നത് മെയിൻലി ബേസ് ഇയർ 2018 കണക്കാക്കിയാണ്. അതിനെക്കുറിച്ച് പറയാം. ഇത് വരുന്ന ജനറൽ സ്റ്റഡീസ് 3 എക്കണോമി അതുപോലെ തന്നെ ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ഇത്രയിലാണ് വരുന്നത്. ഓക്കെ, ഇനി എന്താണ് ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞത്? അതായത് ആദ്യം ഈ സൂചിക 2018 ബേസ് ഇയർ ആയിട്ട് വെച്ചിരിക്കുന്നത്. 2018 കൺസിഡർ ചെയ്തായിരിക്കും ബാക്കിയുള്ള 2019 എങ്ങനെയാണ് പ്രവർത്തിച്ചത്, 2020 എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് കണക്കാക്കുന്നത്. അങ്ങനെ 2019 ബേസ് ഇയർ ആയിട്ട് വെച്ചുകൊണ്ട് അതിന് 100 എന്ന് പറഞ്ഞ പോയിൻ്റ് ഇട്ടു. അതായത് 100 താഴോട്ടാണ് അടുത്ത വർഷത്തെ പെർഫോമൻസ് എങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് കുറവാണ്, 100 മുകളിലോട്ടാണ് അതിൻ്റെ പെർഫോമൻസ് എങ്കിൽ അതിനേക്കാളും കൂടുതലാണ്. അങ്ങനെ 2019 മാർച്ചും 2020 മാർച്ചും നോക്കിയപ്പം 153.7 207.84 കണ്ടത്. അതായത് നല്ല ഗ്രോത്ത് ഈ ഒരു സമയത്ത് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സൂചികയിൽ ഈ ഒരു ഇൻഡെക്സ് വരുന്നതെന്ന് പറഞ്ഞാൽ 5 പാരാമീറ്ററിനെ ബേസ് ചെയ്തായിരിക്കും. ഈ ഒരു ആർ ബി ഐയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സ് വരുന്നത് 5 പാരാമീറ്ററുകളെ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും ഇത് വരുന്നത്. മെയിൻലി പേയ്മെൻറ്റ് എനേബ്ലർ എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് കൊടുക്കുന്ന ആളെങ്ങനെയാണ്, അവരുടെ പേയ്മെൻറ്റ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും ഫസ്റ്റ് പാരാമീറ്റർ. രണ്ടാമത്തെ പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ. ഒരു പേയ്മെൻറ്റ് നടത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ ഡിമാൻഡ് സൈഡ്, അതായത് നമ്മുടെ സൈഡിൽ എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, പിന്നെ സപ്ലൈ സൈഡ് അവർ നമുക്ക് തരുന്ന ആൾക്കാരുടെ എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്താൻ വേണ്ടി വേണം എന്നുള്ള പാരാമീറ്റേഴ്സ് നോക്കുന്നതാണ് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. അതാണ് 2-3. പിന്നെ പേയ്മെൻറ്റ് പെർഫോമൻസ്, എത്ര സ്പീഡിൽ നടക്കുന്നു പേയ്മെൻറ്റ്, എങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ പേയ്മെൻറ്റ്, എത്ര സേഫാണ് പേയ്മെൻറ്റ് എന്നുള്ള കാര്യങ്ങളാണ് പേയ്മെൻറ്റ് പെർഫോമൻസ് നോക്കുന്നത്. പിന്നെ കൺസ്യൂമർ സെൻട്രിസിറ്റി, അതായത് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എളുപ്പത്തിലാണോ ഇത് നടക്കുന്നത്, അവർക്ക് അവർ കൺസ്യൂമർ സെൻട്രിക്കാണോ അല്ലെങ്കിൽ ഭയങ്കര ടെക്നിക്കലായിട്ട് പാടുപെട്ട ഏർപ്പാടാണോ, അത് എളുപ്പത്തിൽ പേയ്മെൻറ്റ് നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് കൺസ്യൂമർ സെൻട്രിക്. ഇങ്ങനെയുള്ള 5 പാരാമീറ്റർ ബേസ് ചെയ്താണ് ഈ ഒരു സൂചിക വച്ചിരിക്കുന്നത്. ഓക്കെ, അതിൽ 2 വർഷത്തിൻ്റെ ഇടയ്ക്ക് നല്ല ഗ്രോത്താണ് ഇതിൽ കണ്ടത്. 100 എന്ന് പറയുന്ന ബേസ് ഇയർ വെച്ച് നോക്കുമ്പോൾ 153, 207 2 വർഷങ്ങളിലായിട്ട് കൂടിയത്. അതായത് അതിൻ്റെ എഫിഷ്യൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻസിയും അത് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണവും നന്നായിട്ട് കൂടി എന്നുള്ളതാണ് ഇതിൽ മെയിൻലി പറയുന്നത്. അത്രയും മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റത്തെ വേൾഡ് സെക്ഷനിലുള്ള ഒരു ന്യൂസും കൂടെ നോക്കാം. അതായത് ബ്രേക്സിറ്റിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇത് ഇന്നലെ പറയേണ്ട ന്യൂസ് ആയിരുന്നു, പക്ഷേ ഇന്നലത്തെ ഞാൻ വിചാരിച്ചു ഇന്നത്തേല് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒരു എക്സ്പ്ലനേഷൻ കാണുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്നലത്തെ വെച്ചും അത് വെച്ച് തന്നെ നമുക്ക് നോക്കാം. ബ്രേക്സിറ്റിൻ്റെ ഒരു ട്രേഡ് ഡീല് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്സിറ്റ് എന്താണ്, ആ ഒരു ഇഷ്യൂ എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ഒരു 17th October അനാലിസിസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്സിറ്റിൻ്റെ ഒരു ഇഷ്യൂ, അത് നിങ്ങൾ ആദ്യം കാണുക. എന്നാൽ മാത്രമേ ഒരു ട്രേഡ് ഡീൽ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ആദ്യം ഞാൻ ബ്രീഫായിട്ട് ബ്രേക്സിറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് യൂറോപ്യൻ യൂണിയനിൽ 28 രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുമ്പോൾ യൂണിയൻ ഓഫ് കൺട്രീസാണ്, ഇഷ്ടംപോലെ രാജ്യങ്ങളുടെ ഒരു കൂട്ടമാണ്. 28 രാജ്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ 2016 ആയതോടുകൂടി ബ്രിട്ടൻ അല്ലെ UK ഇതിന് വെളിയിലോട്ട് വരണം, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഒറ്റയ്ക്ക് ഒരു എക്സിസ്റ്റൻസ് വേണമെന്ന് പറഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് വരാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ അവരുടെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ്റെ ഒരു എക്സിറ്റാണ് വേണമെങ്കിൽ നമുക്ക് ബ്രേക്സിറ്റ് എന്ന് പറയാം. ഓക്കെ, അങ്ങനെ അവർക്ക് കാരണം അവർക്ക് ഈ യൂറോപ്യൻ യൂണിയൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു എക്സിസ്റ്റൻസ് ഇല്ല എന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് അവർക്ക് ഇവരുടെ കൂടെ നിൽക്കേണ്ട, അവർക്ക് വെളിയിൽ വരണമെന്ന് 2016 അവർ തീരുമാനമെടുത്തു. പക്ഷേ തീരുമാനമെടുത്താൽ മാത്രം പോലെ ഇഷ്ടംപോലെ കരാറുകളൊക്കെ നേരത്തെ അവർ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒപ്പിട്ടിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അത് അങ്ങനെ വെളിയിൽ വരെ അത്ര എളുപ്പമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 2020 അവസാനമായപ്പോഴാണ് ആ ഫൈനലായിട്ട് അവർ വെളിയിൽ വരുന്നത്. കറക്റ്റായിട്ട് അവരിഷ്ടംപോലെ നിയമങ്ങൾ, അവരുടെ ട്രേഡ് ഡീൽ അല്ലെങ്കിൽ പിന്നീട് നടക്കാനുള്ള അവരുടെ ഇടയ്ക്കുള്ള വ്യാപാര വാണിജ്യങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ഡീലാണ് ഇതിൽ മെയിൻലി ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾ ആ ഒരു അനാലിസിസ് കണ്ടു നോക്കുക 17th October. ഇതിലുള്ള ജസ്റ്റ് ഇപ്പം നടന്ന ഒരു ട്രേഡ് ഡീലിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ബിസിനസ് മെൻ അതുപോലെ തന്നെ സിറ്റിസൺസ്, UKയിൽ താമസിക്കുന്ന ആൾക്കാർ യൂറോപ്യൻ യൂണിയനിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരെയാണ്. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഇമേജ് കാണിച്ചു തരാം. ഇതാണ്, ഇത് ഇവിടെ ആയിട്ട് വരും, UK ഇവിടെ ആയിട്ട് വരും, ബാക്കി ഇങ്ങോട്ടൊക്കെയാണ് യൂറോപ്യൻ യൂണിയൻ്റെ രാജ്യങ്ങൾ വരുന്നത്. അപ്പോൾ UKയിൽ നിന്നുകൊണ്ട് ഇവിടെ ബിസിനസ് നടത്തിയിരുന്ന ഇഷ്ടംപോലെ ആൾക്കാരാണ് UKയിൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കിക്കൊണ്ട് തന്നെ ഇവിടെ അപ്പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ മറ്റ് രാജ്യങ്ങളിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഇഷ്ടംപോലെ അവർ കാണും. കാരണം എന്ന് പറഞ്ഞാൽ UK എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് രാജ്യമാണ്, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ലാംഗ്വേജ് ആണ് അവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഫ്രഞ്ചും അതുപോലത്തെ ഭാഷകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഭാഷാ പ്രാതിനിധ്യം കൊണ്ട് തന്നെ എന്ത് ചെയ്തു,
യു കെയിൽ ഇഷ്ടംപോലെ ബിസിനസ് സെൻട്രിക് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇഷ്ടംപോലെ കമ്പനികൾ ടാറ്റ മോട്ടോഴ്സ്, അപ്പോൾ അത് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അതെന്ന് പറയുന്നത് യു കെയിൽ പ്രവർത്തിക്കുന്ന പക്ഷേ യൂറോപ്യൻ യൂണിയൻ്റെ മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തനം നടത്തുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതുപോലുള്ള കമ്പനികളുടെ എങ്ങനെ അത് ബാധിക്കും, കാരണം യു കെ യൂറോപ്യൻ യൂണിയൻ്റെ പാർട്ടിയിൽ നിന്ന് മാറി പോകാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെ അതിനെ ബാധിക്കും എന്നുള്ളതൊക്കെ ഈ ട്രേഡ് റൂൾസിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻലി ഇതിൽ ഫസ്റ്റ് പറയുന്നുണ്ട്. അതായത് ഇതിൽ ഫസ്റ്റ് പറയുന്ന ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യു കെയും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഗുഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പുതിയ താരിഫ് റേറ്റുകൾ അല്ലെങ്കിൽ പുതിയ ടാക്സ് റേറ്റുകൾ കാണത്തില്ല. നേരത്തെ ടാക്സ് റേറ്റുകൾ തന്നെയായിരിക്കും മിക്കതിനൊന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും ബ്രിട്ടീഷിൽ നിന്ന് അല്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്നൊരു സാധനം യൂറോപ്യൻ യൂണിയൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ വരാം. കാരണം സപ്പോസ് ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഇവിടത്തെ താരിഫും ഇവിടുത്തെ താരിഫും നല്ല മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ താരിഫും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സപ്പോസ് ഇന്ത്യയിൽ നിന്നുള്ളൊരു സാധനം, ഓക്കെ, ഇന്ത്യയിൽ നിന്ന് നേരെ യൂറോപ്യൻ യൂണിയനിലെ ഒരു രാജ്യത്തിന് പോകുമ്പം 100 രൂപ താരിഫ് വരുമെന്ന് വെച്ചു. പക്ഷേ യു കെയിൽ അതിപ്പോൾ 50 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ത്യ എന്ത് ചെയ്യുന്നതാണ്, ഇന്ത്യ നേരെ യു കെയിലേക്ക് കൊണ്ടുപോയി സാധനം, യു കെയിൽ നിന്ന് ഇവിടെ മറ്റ് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങൾ, പോളണ്ട് അത് യുക്രൈൻ അതുപോലുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയെന്ന് വെച്ചു. പക്ഷേ അങ്ങനെ അവർക്ക് ഇനി കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഒറിജിൻ കാണിച്ചാൽ മാത്രമേ ഇനി അടുത്ത് കാണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം യു കെയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ മാത്രമാണെങ്കിൽ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ ആ ഒരു താരിഫിൽ. ഓക്കെ, അങ്ങനെ റൂൾസ് ഓഫ് ഒറിജിൻ കൊണ്ടുവന്നു. ഇന്ത്യയിലും ഇന്ത്യൻ ഗവൺമെൻറ് ഇതേ സിമിലർ റൂൾസ് ഓഫ് ഒറിജിൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇന്ത്യയിലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗുഡ്സിന് കൂടുതൽ ആത്മനിർഭർ ഭാരതിൻ്റെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന സാധനങ്ങൾക്ക് കുറച്ച് ലാഭങ്ങൾ ഇന്ത്യയും നേരത്തെ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയും റൂൾസ് ഓഫ് ഒറിജിനൊക്കെ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ അവരും ഇപ്പോൾ റൂൾസ് ഓഫ് ഒറിജിൻ കൊണ്ടുവന്നു. അതായത് യു കെയിൽ നിന്ന് നിർമ്മിച്ച സാധനങ്ങൾ മാത്രമേ അങ്ങോട്ടേക്ക് അവർ എടുക്കത്തുള്ളൂ. അതായത് ഇന്ത്യയിൽ നിന്ന് യു കെയിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവർ ഇന്ത്യൻ സാധനമായിട്ട് അത് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള അവർ താരിഫ് ഈടാക്കുകയും ചെയ്യും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ആ ഒരു ട്രേഡ് ഡീലിൻ്റെ താരിഫ് ലാഭിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് ട്രേഡ് നടത്താൻ പറ്റത്തില്ല. കാരണം റൂൾസ് ഓഫ് ഒറിജിൻ കാണിക്കണം. കൺട്രി ഓഫ് ഒറിജിൻ, കൺട്രി ഓഫ് ഏത് സ്ഥലത്തു നിന്നാണ് വന്നതെന്നുള്ള കൺട്രി ഓഫ് ഒറിജിൻ അവർക്ക് കാണിച്ചേ പറ്റത്തുള്ളൂ. അതൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. ഓക്കെ, അടുത്ത്, ഇങ്ങനൊരു ട്രേഡ് ഡീല് യു കെയും യൂറോപ്യൻ യൂണിയനുമായിട്ട് നടത്തുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയൻ്റെ കോർട്സ് ഇടപെടരുത് എന്നൊരു പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ യു കെ ആയിട്ട് രണ്ട് സാധനങ്ങൾ കൈമാറുന്ന സമയത്ത് നടക്കുകയാണെങ്കിൽ അതുമായിട്ടുള്ള പ്രശ്നങ്ങൾ യൂറോപ്യൻ യൂണിയൻ്റെ കോർട്ടിൽ കൊണ്ടുപോകരുത്, അല്ലാതെ തന്നെ സെറ്റിൽമെൻറ്റ് നടത്തുക എന്നൊരു കാര്യം കൂടെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ള മെയിൻ കാര്യമാണ് ഫിഷിംഗ് റൂൾസ്. ഓക്കെ, അതായത് ഈ ഒരു യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യു കെ ആ ഒരു സ്ഥലത്ത് ഇഷ്ടംപോലെ ഫിഷിങ്ങിന് നല്ല എന്താണ് സാധ്യതകളുള്ളൊരു സ്ഥലമാണ്. അതിന് എക്സാമ്പിളായിട്ട് കാണിച്ചുതരാം. ദാ ഇവിടെ നോർത്ത് സീ ആണ് വരുന്നത് യൂറോപ്യൻ യൂണിയനും അതുമായിട്ടൊരു സെപ്പറേഷൻ വരുന്നത്, ഇവിടെ യു കെ ആയിട്ടുള്ള സെപ്പറേഷൻ. ഇവിടെ നോർത്ത് സീ വരുന്നുണ്ട്, ഇവിടെ ഇംഗ്ലീഷ് ചാനൽ വരുന്നുണ്ട്, ഇവിടെ ഡാൽറ്റിക് സീ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറേ സീസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഫിഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ ഫിഷിംഗ് ഇതിൽ നടത്തും. യൂറോപ്യൻ യൂണിയൻ്റെ ബോട്ടുകൾ ഇവിടെ ഫിഷിംഗ് നടത്തുമെന്ന് തന്നെയാണ് കരാറിൽ പറഞ്ഞിട്ടുള്ളത്. 5.5 വർഷത്തേക്ക് ഫിഷിംഗ് നടത്തും. മേജറായിട്ടുള്ള പോർഷൻ യു കെക്ക് തന്നെയാണ്. മേജറായിട്ടുള്ളൊരു പോർഷൻ യൂറോപ്യൻ യൂണിയനും യു കെയും തമ്മിലാണ് നടത്തുമ്പോൾ അത് യു കെക്ക് തന്നെ കിട്ടും. പക്ഷേ പിന്നെ കുറേ പോർഷൻ ഇത് യൂറോപ്യൻ യൂണിയൻ തന്നെ എടുക്കും. അവിടെ ഫിഷിംഗ് നടത്തി 5.5 വർഷം കൊണ്ട് അവരുടെ ഫിഷിംഗ് ബോട്ടുകളെല്ലാം അവിടെ നിന്ന് എടുത്ത് മാറ്റും എന്നുള്ളൊരു ഡീല് അതിൽ വന്നിട്ടുണ്ട്. അതാണ് വേറൊരു ഡീല് ബ്രെക്സിറ്റിൽ വന്നത്. പിന്നെ 2022 ശേഷം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യു കെയിലോട്ട് പോകാൻ വിസയുടെ ആവശ്യമുണ്ട്. അതായത് നേരത്തെ ഉള്ള വർഷങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ യു കെ ഒരു പാർട്ടായിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഏത് യു കെക്ക് അതായത് യു കെയിൽ നിന്ന് യൂറോപ്യൻ യൂണിയനിലെ ഏത് രാജ്യങ്ങൾക്ക് ഏത് 27 രാജ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ വേറെ 27 രാജ്യങ്ങളിലേക്ക് പോയാലും അവർക്ക് വിസയുടെ ആവശ്യമില്ല. എന്ന് വിസ ഇല്ലാതെ യു കെക്ക് അങ്ങോട്ട് പോകായിരുന്നു. അതുപോലെ തന്നെ ഈ 27 രാജ്യങ്ങളിലുള്ളവർക്ക് യു കെയിലേക്ക് വരാനും വിസയുടെ ആവശ്യമില്ലായിരുന്നു ബ്രെക്സിറ്റ് നടക്കുന്നതിന് മുന്നേ. പക്ഷേ ഈ ഡീല് നടന്നതിന് ശേഷം 22 വരെ വിസ വേണ്ട, അതിനുശേഷം യു കെയിൽ ഒന്ന് യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകാനോ തിരിച്ചങ്ങോട്ട് പോകാനോ എന്ത് ചെയ്യണം, വിസയുടെ ആവശ്യം വരും. ഈ 5 ഡീലുകളാണ് ബ്രെക്സിറ്റ് നടന്ന സമയത്ത് നടത്തിയ ഡീലുകൾ. ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ബ്രെക്സിറ്റിൻ്റെ ഡീലുകൾ, ബ്രെക്സിറ്റിൻ്റെ ആ വിഷയം, ആ രാജ്യം, ആ ജിയോഗ്രഫിക്കൽ ബൗണ്ടറി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ വേറെ കുറച്ച് ഹിസ്റ്റോറിക്കലായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ബ്രെക്സിറ്റിനുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒക്ടോബർ 17 അനാലിസിസ് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു ഇന്നത്തെ അനാലിസിസിൽ എന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷുവറായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.